ഹലോ എവരി വൺ, വെൽക്കം ബാക്ക് ടു ഷാരി സയൻസ് വേൾഡ്. അപ്പം നമ്മുടെ സൈക്കോളജിയുടെ തേർഡ് പാർട്ട് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്നുള്ള പോർഷനിലാണ് ഇനി വീഡിയോസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മളുടെ ഫസ്റ്റ് വീഡിയോ ആണ് നേച്ചർ ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ടീച്ചിങ്, ഒബ്ജക്റ്റീവ്സ് ഓഫ് ടീച്ചിങ്, സ്റ്റെപ്സ് ഇൻ ടീച്ചിങ് ആൻഡ് ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് ടീച്ചിങ്. ഇത്രയും പോയിൻറ്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഓരോ പോയിൻറ്റ്സും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഇതൊരു ജനറൽ ടോപ്പിക്കാണ്, നമുക്ക് ഒന്ന് ചിന്തിച്ച് ആലോചിച്ച് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാലും ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ്, വാട്ട് ഈസ് ടീച്ചിങ്? Teaching is a process in which one individual teaches or instructs another individual. Teaching is considered as the act of imparting instructions to the learners in the classroom situation. അറിയാലോ, ടീച്ചിങ് എന്താണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. പ്രോസസ് ഇൻ വിച്ച് വൺ ഇൻഡിവിജ്വൽ ടീച്ചേഴ്സ് ഓർ ഇൻസ്ട്രക്റ്റ് അനദർ ഇൻഡിവിജ്വൽ. ഒരു ഇൻഡിവിജ്വൽ മറ്റൊരു ഇൻഡിവിജ്വലിനെ പഠിപ്പിക്കുന്ന, അതായത് ഇൻസ്ട്രക്റ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ടീച്ചിങ് എന്ന് പറയുന്നത്. അതായത് പാർട്ട് ഓഫ് ആക്ട് ഓഫ് ഇമ്പാർട്ടിംഗ് നോളജ്, ദാറ്റ് ഈസ് ടീച്ചിങ്. ഓക്കെ, നെക്സ്റ്റ് ഡെഫിനിഷൻ ഓഫ് ടീച്ചിങ്. നമ്മൾ ഒരുപാട് ഡെഫിനിഷൻസ് ഉണ്ട് ടീച്ചിങ്ങിന്. അതിലൊരു 2 ഡെഫിനിഷൻ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഡെഫിനിഷനൊന്നും അങ്ങനെ ചോദിക്കാറില്ല, എങ്കിലും നമുക്ക് ജസ്റ്റ് 2 ഡെഫിനിഷൻസ് നോക്കാം. HC മൊറൈസ് ഉണ്ട്. ടീച്ചിങ് ഈസ് എൻ ഇൻറ്റിമേറ്റ് കോണ്ടാക്ട് ബിറ്റ്വീൻ ദ മോർ നേച്ചർ പേഴ്സണാലിറ്റി ആൻഡ് ലെസ് മെച്യൂർ പേഴ്സണാലിറ്റി. അതായത് ഇൻട്രാക്ഷൻ ബിറ്റ്വീൻ ദ മോർ മെച്യൂർ പേഴ്സണാലിറ്റി ആൻഡ് ലെസ് മെച്യൂർ പേഴ്സണാലിറ്റിയാണ്. അതായത് മോർ മെച്യൂർഡ് ആയിട്ടുള്ള പേഴ്സൺ, അതായത് ടീച്ചർ, ദെൻ ലെസ് മെച്യൂർഡ് പേഴ്സൺ സ്റ്റുഡൻറ്റ്. അവർ രണ്ടുപേരും തമ്മിലുള്ള ഇൻട്രാക്ഷനെയാണ് ടീച്ചിങ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണ്. ദെൻ ജാക്സന്റെ ഒപ്പീനിയനിൽ ടീച്ചിങ് ഈസ് എ ഫേസ് ടു ഫേസ് എൻകൗണ്ടേഴ്സ് ബിറ്റ്വീൻ 2 or more persons, one of whom intends to affect certain changes in the other participants, that is students. അതായത് ഫേസ് ടു ഫേസ് എൻകൗണ്ടേഴ്സ് ആണ് ബിറ്റ്വീൻ 2 or more persons, വൺ ഓഫ് ഹൂം ടീച്ചർ, ഒന്ന് ടീച്ചറാണ്, ബാക്കിയുള്ളത് സ്റ്റുഡൻസ്. അപ്പോൾ ഈ 2 ഡെഫിനീഷൻസ് ആണ് ടീച്ചിങ്ങിൻ്റെ മെയിനായിട്ട് വരുന്നത്. ബാക്കി കുറേ സൈക്കോളജിസ്റ്റുകൾ കുറേ ഡെഫിനീഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ഈ 2 നോക്കാം. ഓക്കെ, നെക്സ്റ്റ് നേച്ചർ ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ടീച്ചിങ് ആണ്. എന്തൊക്കെയാണ് ടീച്ചിങ്ങിൻ്റെ നേച്ചർ ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ്? അപ്പം നേച്ചർ എന്ന് പറയുന്നത് നമുക്ക് ഒരു ടീച്ചിങ് എന്ന് പറയുമ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ഒരു നേച്ചർ ഇല്ല. കാരണം അത് നമ്മളുടെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് ടീച്ചിങ്. അപ്പോൾ ടീച്ചിങ് ഈസ് എ കംപ്ലീറ്റ് സോഷ്യൽ പ്രോസസ്സ്. ഒരു സോഷ്യൽ പ്രോസസ്സാണ് ടീച്ചിങ് എന്ന് പറയുന്നത്. ബിക്കോസ് ടീച്ചിങ് എന്ന് പറയുമ്പോൾ ഒരുപാട് സോഷ്യലായിട്ടുള്ള എൻവയോൺമെൻറ്റ്സ്, അതായത് സ്കൂള്, ഫാമിലി എല്ലാം അതിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടീച്ചിങ് ഈസ് കംപ്ലീറ്റ് സോഷ്യൽ പ്രോസസ്സ്. ദെൻ ടീച്ചിങ് ഈസ് ഗിവിങ് ഇൻഫർമേഷൻ കൊടുക്കുന്ന ഒരു പ്രോസസ്സാണ് ടീച്ചിങ്. ദെൻ ടീച്ചിങ് ഈസ് എൻ ഇൻറ്ററാക്റ്റീവ് പ്രോസസ്സാണ്. സ്റ്റുഡൻസും ടീച്ചേഴ്സും തമ്മിലുള്ള ഒരു ഇൻറ്ററാക്ഷനാണ് ടീച്ചിങ് എന്ന് പറയുന്നത്. ദെൻ ടീച്ചിങ് ഈസ് എ പ്രോസസ് ഓഫ് ഡെവലപ്മെൻറ്റ് ആൻഡ് ലേണിംഗ്. ടീച്ചിങ് എന്ന് പറയുന്നത് ഒരു ഡെവലപ്മെൻറ്റ് പ്രോസസ്സാണ്, അതേപോലെ തന്നെ ഒരു ലേണിംഗ് പ്രോസസ്സാണ്. ദെൻ ടീച്ചിങ് കോസസ് ചേഞ്ച് ഇൻ ബിഹേവിയർ. ടീച്ചിങ് ബിഹേവിയറിൽ ചേഞ്ചസ് വരുത്തുന്നുണ്ട് സ്റ്റുഡൻസിൻ്റെ. അതേപോലെ ടീച്ചിങ് ഈസ് എൻ ആർട്ട് ആസ് വെൽ എസ് സയൻസ്. ടീച്ചിങ് ഒരു ആർട്ടാണ്, അതുപോലെ തന്നെ ഒരു സയൻസാണ്. ദെൻ ടീച്ചിങ് ഈസ് ഫേസ് ടു ഫേസ് എൻകൗണ്ടർ. നമ്മൾ ഡെഫിനേഷനിൽ നോക്കിയില്ലേ, ഫേസ് ടു ഫേസ് എൻകൗണ്ടർ ആണ് ടീച്ചിങ് എന്ന് പറയുന്നത്. ദെൻ ടീച്ചിങ് ഈസ് ഒബ്സർവബിൾ, മെഷറബിൾ ആൻഡ് മോഡിഫയബിൾ. അതായത് ഒബ്സർവബിൾ ആണ്, നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്നതാണ്, അതേപോലെ തന്നെ മോഡിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് മോഡിഫൈ ചെയ്യാം, അല്ലേ? ഇപ്പം നമ്മൾ ഓൺലൈൻ ടീച്ചിങ് ആണ്, അപ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ ടീച്ചിങ് സ്റ്റൈൽ നമ്മൾ മോഡിഫൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ടീച്ചിങ്ങിൻ്റെ മെയിനായിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ്. ഒരു 4-5 കൂടിയുണ്ട്. ടീച്ചിങ് ഈസ് എ സ്കിൽഡ് ഒക്യുപ്പേഷൻ. സ്കില്ല് വേണ്ട ഒരു ഒക്യുപ്പേഷനാണ്. നല്ലൊരു സ്കിൽഡ് പേഴ്സൺസിന് അത്രയും നല്ല സ്കിൽഫുള്ളായിട്ട് ക്ലാസ് എടുക്കാനൊക്കെ പറ്റും. അതായത് സ്കിൽഡ് ഒക്യുപ്പേഷനാണ് ടീച്ചിങ് എന്ന് പറയുന്നത്. ദെൻ ടീച്ചിങ് ഫെസിലിറ്റേറ്റ്സ് ലേണിംഗ്. ഫെസിലിറ്റേറ്റ്സ് ലേണിംഗ്, അതായത് ലേണിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ടീച്ചിങ്. ദെൻ ടീച്ചിങ് ഈസ് ബോത്ത്
എ കോൺഷ്യസ് ആൻഡ് അൺകോൺഷ്യസ് പ്രോസസ്സ്. അത് കോൺഷ്യസ് പ്രോസസ്സും അൺകോൺഷ്യസ് പ്രോസസ്സുമാണ്. അതായത് നമ്മൾ ബോധപൂർവം ചെയ്യുന്നതുമാണ്, അൺകോൺഷ്യസ് ആയിട്ടും നമ്മൾ ടീച്ചിങ് ചെയ്യുന്നുണ്ട്. ദെൻ ടീച്ചിങ് ഈസ് ഫ്രം മെമ്മറി ലെവൽ ടു റിഫ്ലക്റ്റീവ് ലെവൽ. മെമ്മറി ലെവൽ മുതൽ റിഫ്ലക്റ്റീവ് ലെവൽ, അതായത് ലെവൽസ് ഓഫ് ടീച്ചിങ് ഉണ്ട്. മെമ്മറി ലെവൽ, അണ്ടർസ്റ്റാൻഡിങ് ലെവൽ ആൻഡ് റിഫ്ലക്റ്റീവ് ലെവലാണ്. അപ്പം മെമ്മറി ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് മെമ്മറി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്. ദെൻ അണ്ടർസ്റ്റാൻഡിങ് ലെവൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെയും കൂടിയും കുറച്ച് ഹയർ. ദെൻ റിഫ്ലക്റ്റീവ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഹയർ ലെവൽ ഓഫ് ടീച്ചിങ് ആണ്. അപ്പോൾ ആ മെമ്മറി ലെവൽ ടു റിഫ്ലക്റ്റീവ് ലെവൽ വരെ വരുന്നതാണ് ടീച്ചിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ടീച്ചിങ്ങിൻ്റെ നേച്ചർ ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ്. ഇനി നമുക്ക് ഒബ്ജക്റ്റീവ്സ് ഓഫ് ടീച്ചിങ്ങിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ടു ബ്രിങ് ഡിസയേർഡ് ചേഞ്ചസ് ഇൻ പ്യൂപ്പിൾസ്. കുട്ടികളിൽ ചേഞ്ചസ് കൊണ്ടുവരാൻ ടീച്ചിങ് ഹെൽപ്ഫുള്ളാണ്. ദെൻ ടു ഷേപ്പ് ബിഹേവിയർ ആൻഡ് കണ്ടക്ട് ഓഫ് സ്റ്റുഡൻറ്റ്. കുട്ടികളുടെ സ്വഭാവം മാറ്റിയെടുക്കാൻ ടീച്ചിങ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഷേപ്പിംഗ് ഓഫ് ബിഹേവിയർ, നല്ലൊരു ക്യാരക്ടേഴ്സ് ഡെവലപ്പ് ചെയ്യാൻ ടീച്ചിങ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ടു ഇമ്പാർട്ട് നോളജ് ഷെയർ ചെയ്യുക, കുട്ടികൾക്ക് നോളജ് പകർന്നു കൊടുക്കാൻ ടീച്ചിങ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ദെൻ ടു ഇംപ്രൂവ് ലേണിംഗ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. ഫോർമേഷൻ ഓഫ് ബിലീവ്സ്, ചില വിശ്വാസങ്ങൾ ടീച്ചിങ്ങിലൂടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ദെൻ ടു മോട്ടിവേറ്റ് ദ സ്റ്റുഡൻസിനെ മോട്ടിവേറ്റ് ചെയ്യാൻ ടീച്ചിങ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ടു മേക്ക് ദം എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആക്കി കുട്ടികളെ മാറ്റാൻ ടീച്ചിങ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ടു ഇൻക്രീസ് ദ എബിലിറ്റി ഇൻക്രീസ് ചെയ്യാൻ ടീച്ചിങ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ടീച്ചിങ്ങിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് സ്റ്റെപ്സ് ഇൻ ടീച്ചിങ് ആണ്. പ്ലാനിങ്, റിവിഷൻ, അസസ്മെൻറ്റ് ആൻഡ് ഇംപ്ലിമെൻറ്റേഷൻ. ഈ 4 നമ്മുടെ ടീച്ചിങ്ങിൻ്റെ സ്റ്റെപ്സ് എന്ന് പറയുന്നത്. പ്ലാനിങ് അറിയാലോ, നമ്മൾ ഒരു ലെസൺ പ്ലാനൊക്കെ പ്രിപ്പയർ ചെയ്ത് എടുക്കാൻ പോകുന്ന ലെസണിനെ കുറിച്ച് മുൻകൂട്ടി ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. ദെൻ റിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെഡഗോഗി നമ്മൾ റിവൈസ് ചെയ്യണം. അതായത് നമ്മളുടെ സബ്ജക്റ്റിനെ കുറിച്ച് നമുക്ക് നല്ലൊരു നോളജ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കുട്ടികൾക്ക് അത് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. ദെൻ അസസ്മെൻറ്റ്, അത് ടീച്ചിങ്ങിൻ്റെ ഒരു വലിയൊരു പാർട്ടാണ്. നമ്മൾ സ്വയം അസസ്മെൻറ്റ് ചെയ്യണം, അതേപോലെ തന്നെ നമ്മൾ കുട്ടികളെയും അസസ്മെൻറ്റ് ചെയ്യണം. അതാണ് ഇതിൻ്റെ ടീച്ചിങ്ങിൻ്റെ 3rd സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ദെൻ ഇംപ്ലിമെൻറ്റേഷൻ, നമ്മളുടെ എന്ത് ഐഡിയാസും എല്ലാം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് ടീച്ചിങ് എന്ന് പറയുന്നത്. ന്യൂ ഐഡിയാസൊക്കെ നമുക്ക് ടീച്ചിങ്ങിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ടീച്ചിങ്ങിൻ്റെ സ്റ്റെപ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഇനി നമ്മുടെ ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് ടീച്ചിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് റിലേറ്റഡ് ടു സ്റ്റുഡൻസുമായി ബന്ധപ്പെട്ട ഫാക്ടേഴ്സ്, അതേപോലെ ഫാക്ടേഴ്സ് റിലേറ്റഡ് ടു ടീച്ചേഴ്സ്, ദെൻ ഫാക്ടേഴ്സ് റിലേറ്റഡ് ടു കരിക്കുലം, ഫാക്ടേഴ്സ് റിലേറ്റഡ് ടു ടീച്ചിങ് മെത്തേഡ്, ദെൻ ഫാക്ടേഴ്സ് റിലേറ്റഡ് ടു എൻവയോൺമെൻറ്റ്. ഈ 5 തരത്തിലുള്ള ഫാക്ടേഴ്സാണ് ടീച്ചിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് വൺ, ഫാക്ടേഴ്സ് റിലേറ്റഡ് ടു സ്റ്റുഡൻസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്ടേഴ്സ്. ഏജ് ആൻഡ് മെച്യൂരിറ്റി ഓഫ് ദ സ്റ്റുഡൻറ്റിൻ്റെ ഏജ്, മെച്യൂരിറ്റി. ദെൻ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്ത് ഓഫ് ദ സ്റ്റുഡൻറ്റിൻ്റെ ഫിസിക്കൽ ഹെൽത്തും മെൻ്റൽ ഹെൽത്തും എല്ലാം ഇതിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ദെൻ ഇൻ്റലിജൻസ്, ആപ്റ്റിറ്റ്യൂഡ്, അറ്റൻഷൻ ആൻഡ് ഇൻട്രസ്റ്റ് ഓഫ് ദ സ്റ്റുഡൻറ്റ്. കുട്ടികളുടെ ഇൻ്റലിജൻസ്, ആപ്റ്റിറ്റ്യൂഡ്, അറ്റൻഷൻ, ഇൻട്രസ്റ്റ് അതെല്ലാം നമ്മുടെ ടീച്ചിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ദെൻ ലെവൽ ഓഫ് ആസ്പിരേഷൻ ഓഫ് ദ സ്റ്റുഡൻറ്റ്. കുട്ടിയുടെ ലെവൽ ഓഫ് ആസ്പിരേഷൻ, ചില കുട്ടികൾ ആ കുട്ടികളുടെ പ്രായത്തിന് ഒപ്പമുള്ള ലെവൽ ഓഫ് ആസ്പിരേഷൻ ആയിരിക്കും, ചില കുട്ടികൾക്ക് പ്രായത്തിനേക്കാളും താഴ്ന്ന ഒരു ലെവൽ ഓഫ് ആസ്പിരേഷൻ ആയിരിക്കും. അപ്പോൾ അതെല്ലാം നമ്മുടെ ടീച്ചിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. ദെൻ ലെവൽ ഓഫ് മോട്ടിവേഷൻ ആൻഡ് വിൽ ടു ലേൺ, അതായത് കുട്ടികളുടെ ഒരു മോട്ടിവേഷൻ ലെവൽ, അതായത് പഠിക്കാനുള്ള ഒരു സന്നദ്ധത, ഇതൊക്കെ നമ്മുടെ ടീച്ചിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. ക്ലിയർ ആയല്ലോ? ഇനി നെക്സ്റ്റ് നമ്മുടെ ഫാക്ടേഴ്സ് റിലേറ്റഡ് ടു ടീച്ചേഴ്സാണ്. അതിൽ പേഴ്സണാലിറ്റി ഓഫ് ദ ടീച്ചർ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ദെൻ നോളജ് ഓഫ് ദ ടീച്ചറുടെ നോളജ്, ടീച്ചർക്ക് നല്ലൊരു നോളജ് ഉള്ള ടീച്ചറായിരിക്കണം, അതേപോലെ നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ള ഒരു ടീച്ചറായിരിക്കണം. ദെൻ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഓഫ് ദ ടീച്ചർ. അപ്പോൾ ഇനി നോളജ് എല്ലാം ഉള്ള ഒരു ടീച്ചറാണ്, അത് കുട്ടികളുമായി അത് ഷെയർ ചെയ്യാൻ
പറ്റാത്തൊരു ടീച്ചറാണെങ്കിൽ അവിടെ ഫെയിലാണ്. അപ്പോൾ ടീച്ചർക്ക് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. കുട്ടികളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നോളജ് അവിടെ ഇമ്പാർട്ട് ചെയ്യാനുള്ള ഒരു കാപ്പബിലിറ്റി ആ ടീച്ചർക്ക് ഉണ്ടായിരിക്കണം. ദെൻ ബിഹേവിയർ ഓഫ് ദ ടീച്ചർ ടുവേർഡ്സ് സ്റ്റുഡൻസ്, കുട്ടികളോടുള്ള ടീച്ചറുടെ ഒരു മനോഭാവം, സ്വഭാവം, കുട്ടികളോട് എങ്ങനെ പെരുമാറുന്നു എന്നത് നമ്മുടെ ടീച്ചിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. ഓക്കെ, നെക്സ്റ്റ് ഫാക്ടേഴ്സ് റിലേറ്റഡ് ടു കരിക്കുലവുമായി ബന്ധപ്പെട്ട ഫാക്ടേഴ്സ്, അതായത് നേച്ചർ ഓഫ് ദ സബ്ജക്റ്റ് മാറ്റർ, സബ്ജക്റ്റിൻ്റെ നേച്ചർ. അതായത് ഇപ്പോൾ മലയാളം പഠിക്കുന്ന പോലെ അത്രയും ഒരു ഈസി ആയിരിക്കില്ല മാത്സ് പഠിപ്പിക്കാൻ. അപ്പോൾ അത് നേച്ചർ ഓഫ് ദ സബ്ജക്റ്റിനനുസരിച്ചിരിക്കും. ദെൻ ഓർഗനൈസേഷൻ ഓഫ് ദ സബ്ജക്റ്റ് മാറ്റർ ഓർഗനൈസ് ചെയ്തിരിക്കുന്ന രീതി, അതായത് ഒരു കറക്റ്റ് ഓർഗനൈസേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കറക്റ്റ് ടീച്ചിങ് അവിടെ പോസിബിൾ ആവും. ദെൻ റിലേഷൻ ഓഫ് സബ്ജക്റ്റ് മാറ്റർ വിത്ത് ലൈഫ്, നമ്മളുടെ റിയൽ ലൈഫ് സിറ്റുവേഷനുമായിട്ടുള്ള ബന്ധം, സബ്ജക്റ്റ് നമ്മളുടെ ലൈഫുമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ദെൻ ഡിഫിക്കൽട്ടി ലെവൽ ഓഫ് ദ സബ്ജക്റ്റ് മാറ്റർ, അതായത് കൂടുതൽ ഡിഫിക്കൽട്ടായത് പഠിപ്പിക്കാൻ ഈസി ആയിട്ടുള്ളതിനേക്കാളും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഡിഫിക്കൽട്ടി ലെവലും നമ്മുടെ ടീച്ചിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഫാക്ടേഴ്സ് റിലേറ്റഡ് ടു കരിക്കുലം. നെക്സ്റ്റ് ഫാക്ടേഴ്സ് റിലേറ്റഡ് ടു ദ മെത്തേഡ് ഓഫ് ടീച്ചിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ്. സ്യൂട്ടബിലിറ്റി ഓഫ് ടീച്ചിങ് മെത്തേഡ്, നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടീച്ചിങ് മെത്തേഡ്സ് ഉണ്ട്. അത് ഞാൻ ഡിസ്കസ് ചെയ്യാം, ലേറ്റർ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ടീച്ചിങ് മെത്തേഡ്, ആ ടീച്ചർ ഏത് മെത്തേഡാണോ ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചിരിക്കും ആ ടീച്ചിങ്ങിൻ്റെ എഫക്റ്റീവ്നെസ്. ദെൻ പ്രാക്ടീസ് ആൻഡ് ആപ്ലിക്കേഷൻ, അപ്പോൾ പ്രാക്ടീസും ആപ്ലിക്കേഷനും ഒക്കെ ടീച്ചിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താലും അത് ലൈഫിൽ അപ്ലൈ ചെയ്താലും മാത്രമാണ് നല്ലൊരു എഫക്റ്റായിട്ടുള്ള ഒരു ലേണിംഗ് അവിടെ പോസിബിൾ ആവും. ദെൻ യൂസ് ഓഫ് ടീച്ചിങ് എയ്ഡ്സ്, ടീച്ചറിന് നല്ല ടീച്ചിങ് എയ്ഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി എഫക്റ്റീവ് ആയിരിക്കും. ദെൻ യൂസ് ഓഫ് കോ കരിക്കുലാർ ആക്ടിവിറ്റീസ് കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ടുള്ള ടീച്ചിങ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെത്തേഡ് ഓഫ് ടീച്ചിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ്. നെക്സ്റ്റ് ഫാക്ടേഴ്സ് റിലേറ്റഡ് ടു ദ എൻവയോൺമെൻറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ടേഴ്സ്. നേച്ചുറൽ എൻവയോൺമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ എയർ, അതായത് നമ്മൾ ഇരിക്കുന്ന എൻവയോൺമെൻറ്റ് നല്ല സ്മൂത്തായി സൗണ്ടൊന്നും ഇല്ലാതെ നല്ല പ്യുവർ എയർ ഒക്കെ ഉള്ള ഒരു എൻവയോൺമെൻറ്റ് ആണെങ്കിൽ ടീച്ചിങ് ഈസി ആയിരിക്കും. ദെൻ സോഷ്യൽ എൻവയോൺമെൻറ്റ്, കുട്ടികളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അതേപോലെ സ്കൂളിലെ ഒരു സോഷ്യൽ സിറ്റുവേഷൻ, അതൊക്കെ നമ്മളുടെ ടീച്ചിങ്ങിനെ അഫക്റ്റ് ചെയ്യും. ദെൻ ടൈം ഓഫ് ടീച്ചിങ് ആൻഡ് ലേണിംഗ്, നമ്മൾ ടീച്ചിങ്ങിന് എടുക്കുന്ന ടൈം, അതായത് മോർണിംഗ് സെഷൻ ആണെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് ടീച്ചിങ് പോസിബിൾ ആവും. ദെൻ ഈവനിങ് ആണെങ്കിൽ എല്ലാവരും ടയേർഡായി, ആ ടൈമിനൊരു ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ ആ ടൈം ഓഫ് ടീച്ചിങ് ഇമ്പോർട്ടൻ്റ് ആണ്, അത് ടീച്ചിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ദെൻ ഫാറ്റീഗ് ആൻഡ് റെസ്റ്റ്, ടീച്ചറായാലും കുട്ടികളായാലും ഫാറ്റീഗ്, ക്ഷീണം, അപ്പോൾ അതുമായി റിലേറ്റഡായി റെസ്റ്റ് വേണം. അപ്പോൾ അത് ടീച്ചിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ഓക്കെ, ഇത്രയാണ് അപ്പോൾ ഫാക്ടേഴ്സ് റിലേറ്റഡ് ടു ദ എൻവയോൺമെൻറ്റ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ ഭാഗത്ത് നമ്മുടെ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ടീച്ചിങ്, ഒബ്ജക്റ്റീവ്സ് ഓഫ് ടീച്ചിങ് ആൻഡ് ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് ടീച്ചിങ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് ചാറ്റ് ബോക്സിലിടുക. പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, താങ്ക് യു.